That is taking me under, swallowing sand left with nothing to say. My voice drowned out in the thunder, but I won't cry. No, I won't start to crumble. Whenever they try to shut me and cut me down, I won't be silent. You can't keep me quiet. Won't tremble when you try it. All I know is I'm from those betrayals. Cause I breathe, but they try to suffocate me. Don't you underestimate me. Cause I know that I'm from those betrayals. Word. Centuries old and unbending. Stay in your place, never seen and not heard. Cause now that story is ending. Cause I cannot start to crumble. So come on, try to shut me and cut me down. I won't be silent. You can't.
കരുണയുള്ള കർത്താവേ, കരുണ നിറഞ്ഞ വിളിക്കുകയും സങ്കടപ്പെടുന്നതിനെ ആശ്രയിക്കുകയും ചെയ്യുന്നതിന്റെ വാഗ്ദാന പ്രതീക്ഷയാൽ നിന്റെ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്റെ കർത്താവ് നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമവിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയുടെ എന്നെ നിർത്തണമേ. നല്ലവരത്തു വലം ഭാഗേ ആകാശഭൂമി നിലേതാകുന്നു. ആകാശവുമേ ഭൂതലവും താവകമല്ലോ കർത്താവെ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ. മൃദുനായുസ്സും അവരാനന്ദ കീർത്തനങ്ങൾ പാടും. മൃദുരാമരരുടെ പാപങ്ങൾ മാക്കണമേ നിൻ കൃപയാലെ. മാമോദീസ വഴിയങ്ങേ സുതരാം അവരെന്നോർക്കണമേ. അവരുടെ സന്തോഷത്തവർ ആനന്ദിക്കും കർത്താവെ. നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. അവരെല്ലാരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃദരിൽ ജീവനുദിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഭാവാപുത്രൻ റുഹായേ മൃദുനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. ആദിമുതലെന്നേക്കും ആമീൻ. തെളിവായി എന്നുടെ നാഥ നിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമൻ പാപങ്ങൾ നിരയായെണ്ണി വിധിക്കല്ലേ. കർത്താവിന്റെ കരുണ ഞങ്ങൾ അനുഗമിക്കുന്നത്. അധികം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാവട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാവട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമീൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവിൻ ആകാശത്തിലും ഭൂമിയിലും സ്തുതിർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമീൻ. ഉന്നത നിർഭന മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം. ഉന്നത ദൃപനാമിശികാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വനമുദനമോടുണരാൻ വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ. ഉന്നത ദൃപനാമിശികാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം. അന്ത്യമെഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവനയിങ്കൽ ചേർക്കണമീശോ. ഉന്നത ദൃപനാമിശികാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം. അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു. എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. കർത്താവേന്റെ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും. എന്തുകൊണ്ട് നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുനരുവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. പുനരുവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു. പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. ഇസ്രായേലിന് അതിന്റെ പാപങ്ങളെന്നെല്ലാം അവൻ രക്ഷിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സജീവവും ജീവദായകവുമായ ശബ്ദതാലാസനർപ്പിച്ച കർത്താവെ, ആ ശബ്ദ മഹനീയമായ നീതിയുടെ ദിവസത്തിൽ നിന്റെ ദാസിയെ വിളിക്കുകയും നിന്റെ വലതു ഭാഗം നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനമായ വിധി കർത്താവെ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവെ, മരിച്ചവരെ നീ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ. ജീവിക്കുന്ന ഹൃദയ ആപൂർവ്വം പരിപാലിക്കണമേ. ഉത്താനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടി ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമീൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥനും ദൈവവുമായ മിശിഹായി, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതം അടങ്ങപ്പടിയോടും കൂടെ വാനമേഖൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ച രക്ഷരായ കപടങ്ങൾ നീർക്കുകയും ദുഷ്ടജന നീതിമാന്മാരെന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്ത മഹനീയമായ വിദ്യാഭ്യാസത്തിൽ നിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായ ലോകാർപ്പത്തിന് സജ്ജമാക്കപ്പെടുന്ന സ്വർഗരായത്തിലേക്ക് ഞങ്ങളുടെ സഹോദരിയെ നീ സ്വീകരിക്കണമേ.
ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാവട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ മകളുടെ വിയോഗത്തിൽ ഏറ്റവും ദുഃഖിച്ചിരിക്കുന്ന ദേവിസേട്ട കുടുംബാംഗങ്ങളെ തിരിഞ്ഞാലക്കുട സെന്റ് പോൾസ് മൈനസ് സെമിനാരിയുടെയും ബ്രദേഴ്സിന്റെയും അച്ഛന്മാരുടെയൊക്കെ പേരിലുള്ള പ്രാർത്ഥനയും അനുശോചനവും രേഖപ്പെടുത്തുകയാണ് അമ്മച്ചി എൽസേച്ചി അവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ സെമിനാരിയുമായി ഏറ്റവും അധികം അടുത്ത് ഉണ്ടായിരുന്ന അമ്മയാണ് കുടുംബമാണെന്ന് നന്ദിയോട് ഓർക്കുന്നു ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള സഹായ സഹകരണമൊക്കെ ഒരുപാട് നന്ദിയോട് ഓർക്കുകയാണ് കുടുംബത്തിന്റെ ദുഃഖത്തിൽ തീർച്ചയായും പ്രാർത്ഥനാപൂർവ്വം ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് തുടർന്നും പ്രാർത്ഥിക്കുന്നതാണ് കരുണയുള്ള കർത്താവേ കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നതിനെ ആശ്രയിക്കുകയും ചെയ്യുന്നു നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷകളെയും മകളെ ആശ്വസിപ്പിക്കണമേ ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര നിന്റെ കർത്താവിനെ പ്രകീർത്തിക്കും മഹിമയുടെ അന്തിമവിരിനാളിൽ കർത്താവേ നീ ഇണയുമ്പോൾ കരുണയുടെ നിന്നിരുത്തണമേ നല്ലവരത്തു വലം ഭാഗേ കർത്താവേ നിന്നെ ഞാൻ ആശ്രയിച്ചു കർത്താവേ നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു അതുതാൻ ഞങ്ങൾ കുത്താനം രക്ഷയും ഉയരും നൽകുന്നു ആകാശഭൂമി നിന്റേതാകുന്നു ആകാശഭൂമി ഭൂതലവും താവകമല്ലോ കർത്താവേ ജീവിക്കുന്നവന ഭയം നീ നൽകണമേ വൃതനായുസ്സും അവരാനന്ദ കീർത്തനങ്ങൾ പാടും രുദ്രാമലരുടെ പാപങ്ങൾ മാക്കണമേ നിൻ കൃപയാലെ മാമോദി സാവഴിയങ്ങേ സുതരാം അവരെന്നോർക്കണമേ അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും കർത്താവേ നിൻ ശൂണിതവും ദിവ്യ ശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവരുന്നിൽ ചേർക്കണമേ അവരെല്ലാരും അവശേഷിച്ചില്ല മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു കാകളനാദം കേൾക്കുമ്പോൾ ബാബാപുത്രൻ റൂഹായി മൃതനാമെന്നിൽ കനിയേണം ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം ആദ്യേക്കും മാമിയൻ തെളിവായ എന്നുടേ നാഥാ നിൻ തിരുമഴിയെല്ലാം കാണുന്നു നിരവധിയാമൻ പാപങ്ങൾ നിരയായ എണ്ണിക്കല്ലേ പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാനം കർത്താവ് നിന്റെ കരുണ ഞങ്ങളെ ആഗമിക്കുകയും നിന്റെ ദയാധിക്കും ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു വെക്കുകയും ചെയ്യുമാറാകട്ടെ മഹനീയമായ നിന്റെ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ കർത്താവേ അനുഗ്രഹിക്കണമേ കർത്താവിനി ആകാശത്തിലും ഭൂമിയിലും സുത്യർഹനാകുന്നു ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ ഉന്നത നിർഭന മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വതനമൊടുണരാൻ വരമരുളേണം ഉന്നത ദർഭനാമിശിഗാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വതനമൊടുണരാൻ വരമരുളേണം വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹലനാഥം പൂജിതമല്ലോ ഉന്നത ദർഭനാമിശിഗാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വതനമൊടുണരാൻ വരമരുളേണം അന്ത്യമിഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ ഉന്നത ദൃപനാമിശികാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വതനമൊടുണരാൻ വരമരുളേണം അകാലത്തിൽ നിന്നും കർത്താവേ നിന്നെ ഞാൻ വിളിക്കുന്നു കർത്താവേ എന്റെ ശബ്ദം കേൾക്കണമേ എന്റെ പ്രാർത്ഥന ക്ഷമിക്കൊള്ളണമേ കർത്താവേ നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു പുനരുവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു പുനരുവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ആശ്രമീകരിപ്പിച്ച കർത്താവേ
ആ ശബ്ദമഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസിയെ വിളിക്കുകയും നിന്റെ വലത്ത് ഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, മരിച്ചവരെ നീ കരുണാപൂർവം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ, ഉത്താനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥന ദൈവമായ മിശിഹായി, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങൾ നീ പ്രത്യക്ഷനാകുന്ന ഒരു ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ട സ്വരാജ്യത്തിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട മകളെ അങ്ങ് സ്വീകരിക്കണമേ. ഞങ്ങളിൽ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്റെ കൃപയും അനുഗ്രഹം നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം. കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാന പ്രതീക്ഷയിൽ നിന്റെ മകളെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും. എന്റെ കർത്താവിനെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയോട് അന്തിമാവിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ലവരൊത്ത് വലം പാകേ. കർത്താവെ നിന്നെ ആശ്രയിച്ചു, കർത്താവെ നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുത്താനം, രക്ഷയമയിരും നൽകുന്നു. ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവെ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസും. അവരാനന്ദ കീർത്തനങ്ങൾ പാടും, മൃതരാം നരരുടെ പാപങ്ങൾ മാക്കണമേ നിൻ കൃപയാലെ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെ നോർക്കണമേ. അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവെ നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാ നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. അവരിലാരും അവശേഷിച്ചില്ല, മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു. ആവിന് പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. ബാവാ പുത്രൻ റൂഹായെ മൃതനാമെന്നിൽ കനിയേണം, ജീവൻ നൽകി മഹോന്നതമാ പ്രഭയുടെ നാട്ടിൽ ചേർക്കണം. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. തെളിവായ എന്നോട് നാഥാനിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമിൻ പാപങ്ങൾ നിരയായെണ്ണി വിധിക്കല്ലേ. പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം. കർത്താവേ നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും
നിന്റെ ദയാധിക്ക് ഞങ്ങളെ പാപങ്ങൾ മായ്ച്ചുകളയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. കർത്താവിനുഗ്രഹിക്കണമേ. കർത്താവെ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര ആമേൻ. കൈക്കൊള്ളണമേ ഹൃദയംഗമമോ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയൻ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധി പൂർവന്മാരാ ലോകപരാഹം ഇസഹാക്യാക്കോ മഹിതാശ്രിതം പരിപാവനമോ ബലികൾ പോലെ കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധി ഒരു വത്സരരാ ശ്രീഹരുമൊരുപോൽ വിനയാനിതരായി തവ സന്നിധിയിൽ ചെയ്തൊരു നവമോ ബലിപോൾ നാഥ കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധി അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു മരിച്ചവരുറപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി ഞാൻ വിളിക്കുന്നു കർത്താവിന്റെ ശബ്ദം കേൾക്കണമേ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ കർത്താവേ നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്കു രക്ഷയുണ്ടാകും എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു പുലരി അവൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവിൽ നിന്ന് ഞാൻ കാത്തിരിക്കുന്നു പുലരി അവൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു ആത്മാരക്ഷം അവന്റെ പക്കലാകുന്നു ഇസ്രായേലിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിപുത്രനേക്കും ആമേൻ അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു മരിച്ചവരുറപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം സജീവവും ജീവദായവുമായ ശബ്ദത്താൽ ലാസറിനെ ഉയർപ്പിച്ച കർത്താവെ ആ ശബ്ദം നീതി മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ മകളെ വിളിക്കുകയും നിന്റെ വലത്തുവാ നിർത്തുകയും ചെയ്യട്ടെ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധികർത്താവെ ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര ആമേൻ കർത്താവിനുഗ്രഹിക്കണമേ കർത്താവെ മരിച്ചവരെ നീ കരുണാവും ജീവിപ്പിക്കണമേ ജീവിക്കുന്നവരെ ദയാപുറം പരിപാലിക്കണമേ ഉത്ഥാനം പ്രതീക്ഷിച്ച മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നിയേക്കണമേ സകലത്തിന്റെ നാഥനും ദൈവമായ മിശിഹായെ നിന്റെ കുരിശിന്റെ അടയാളത്തോടെ ദൈവദൂന്മാരാകുമ്പടിയോടും കൂടെ വാനമേഘങ്ങൾ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷരായ കബറിന് ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കിയിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ മകളെ സ്വീകരിക്കണമേ ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും കുടുംബങ്ങളിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം കരുണയുള്ള കർത്താവേ കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസി തെരേസയെ ആശ്വസിപ്പിക്കണമേ ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ എന്റെ കർത്താവെ നിന്നെ ഞാൻ പ്രകീർത്തിക്കും മഹിമയോടന്തിമവിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയോടെ നിർത്തണമേ നല്ലവരത്വ
വച്ച് വണങ്ങുന്നു, അതുതാൻ ഞങ്ങൾക്കുത്താനം രക്ഷയുമുയരും നൽകുന്നു. ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും. അവരാനന്ദ കീർത്തനങ്ങൾ പാടും, മൃതരാങ്ങരരുടെ പാപങ്ങൾ മാക്കണമേ നിൻ കൃപയാലെ. മാമോദേശ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ. അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും, കർത്താവേ നിൻ ശോണിതവും ദിവ്യ ശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരും നിൽ ചേർക്കണമേ. അവരിലാരും അവശേഷിച്ചില്ല, മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു, കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഭാവാപുത്രൻ റൂഹായേ മൃതരാമെന്നിൽ കനിയേണം, ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. ആദി മുതലെന്നേക്കും ആമേൻ. തെളിവായെന്നുടെ നാഥാനിൻ തിരുമിഴിയെല്ലാം കാണുന്നു, നിരവധിയാമൻ പാപങ്ങൾ നിരയായെണ്ണി വിധിക്കല്ലേ. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. കർത്താവേ നിന്റെ കരുണ ഞങ്ങൾ അനുഗമിക്കുകയും നിന്റെ ദയാധികം ഞങ്ങളുടെ പാപങ്ങൾ മായച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നേതൃത്വത്തിന് അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. കർത്താവിനുഗ്രഹിക്കണമേ. കർത്താവിനി ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധി. കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധി. ലോകബരാഗ ഇസഹാക്യാകോബ് മഹിദാശയതൻ പരിപാവനമാം ബലികൾ പോരേ. കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധി. ശ്രീകരുമൊരുപോ വിനയാനിതരായി തവ സന്നിധിയിൽ ചെയ്തൊരു നാ
പുത്രൻ രൂഹായേ മൃദനാമെന്നിൽ കനിയണം
ജീവൻ നൽകി മൗന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. ആദിമുതലേക്കു മാമേ തെളിവായ എന്നുടെ നാഥാനിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമെൻ പാപങ്ങൾ നിരയ എന്നെ വിധിക്കല്ലേ. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. താവ് നിന്റെ കരുണ ഞങ്ങൾ അനുഗമിക്കുകയും നിന്റെ ദയാദിക്ക് ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. കർത്താവിനെ ആകാശത്തിലും ഭൂമിയിലും സ്വത്രകനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. ഉന്നത നിർഭനാം മിശിഹാനാഥ പുതരെല്ലാരും മിന്നി വിളങ്ങും മദനമുടുണരാൻ വരമരുളേണം. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വതനമുടുണരാൻ വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ പിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വതനമുടുണരാൻ വരമരുളേണം. അന്ത്യമിഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വതനമുടുണരാൻ വരമരുളേണം. അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ നിന്റെ തിരുനാമത്തിന് സ്തുതി. അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു, കർത്താവിന്റെ ശബ്ദം കേൾക്കണമേ, പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. കർത്താവിൻ ഈ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്കു രക്ഷയുണ്ടാകും? എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു, എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവെ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു, പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. ഇസ്രായേലിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിമുതലേക്കും ആമേൻ. അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു, മരിച്ചവരുയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. സജീവം ജീവതായുമായ ശബ്ദത്താൽ ഹാസന ഉറപ്പിച്ച കർത്താവേ, ആ ശബ്ദം മഹനീയമായ നീതിയുടെ ദിവസത്തിൽ നിന്റെ ദാസിയെ വിളിക്കുകയും എന്റെ വലത്തു ഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. കർത്താവിനെ മരിച്ചവരെ നീ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ, ഉത്താനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. കർത്താവിനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥനും ദൈവവുമായ മിശിഹായെ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതൻ നരടകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബരിടങ്ങളിൽ നിന്ന് ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭം മുതൽ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരിയെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയനുഗ്രഹം നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ചവരെ ഉയർത്തിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. കരുണയുള്ള കർത്താവേ, കരയുന്നവരെ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നതിനെ ആശ്രയിക്കുകയും ചെയ്യുന്ന വാഗ്ദാനങ്ങൾ പ്രതീക്ഷയാൽ ഈ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. എന്റെ കർത്താവിനെ ഞാൻ പ്രകീർത്തിക്കും, മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയുടെ എന്നെ നിർത്തണമേ. നല്ലവരുത്തു വലംഭാഗേ കർത്താവേ, നിന്നെ ഞാൻ
ആശ്രയിച്ചു കർത്താവേ നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു അതുതാൻ ഞങ്ങൾക്കുത്താനം രക്ഷയമയരും നൽകുന്നു ആകാശഭൂമി നിന്റേതാകുന്നു ആകാശഭൂമി ഭൂതലവും താവകമല്ലോ കർത്താവേ ജീവിക്കുന്നവന ഭയം നീ നൽകണമേ മൃതനായുസ്സും അവരാനന്ദ കീർത്തനങ്ങൾ പാടും മൃതരാമരരുടെ പാപങ്ങൾ മാക്കണമേ നിൻ കൃപയാലെ മാമോദീസ വഴിയങ്ങേ സുതരാണവരെ നോക്കണമേ നിന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും കർത്താവേ നിൻ ശോണിതവും ദിവ്യ ശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാ നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ അവരിലാരും അവശേഷിച്ചില്ല മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവൻ ഉദിക്കുന്നു അവനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ബാവാപുത്രൻ റൂഹായെ മൃതനാമിൻ നിൽക്കനിയേണം ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം ആദിമുതലെന്നേക്കും ആമേൻ തെളിവായി എന്നുടെ നാഥാനിൻ തിരുമിഴയെല്ലാം കാണുന്നു നിരവധിയാമിൻ പാപങ്ങൾ നിരയായി എന്നെ വിധിക്കല്ലേ പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം ദാവീദിന്റെ കരുണയങ്ങളെ അനുഗമിക്കുന്നതിന്റെ ദയാദിക്ക് ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ മഹനീയമായ നേതൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ കർത്താവേ അനുഗ്രഹിക്കണമേ കർത്താവേ നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം അന്ത്യമിഴാത്തോ രവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു മരിച്ചവരെർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു കർത്താവിന്റെ ശബ്ദം കേൾക്കണമേ എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ കർത്താവെ നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്കു രക്ഷയുണ്ടാകും അതുകൊണ്ട് നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവെ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു എന്തുകൊണ്ടെന്നാലും അവൻ കരുണയുള്ളവനാകുന്നു പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു ഇസ്രായേലിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യ മുതലെന്നേക്കും ആമേൻ അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു മരിച്ചവരെ ഉയർത്തിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം സജീവവും ജീവദായകം ആശ്രമിച്ചു കർത്താവേ ശബ്ദ മഹനീയമായ ദിവസത്തിൽ ഈ ദാസി വിളിക്കുന്നതിന്റെ വലത്ത് ഭാഗം നിർത്തുകയും ചെയ്യട്ടെ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ കർത്താവേ അനുഗ്രഹിക്കണമേ കർത്താവേ മരിച്ചവരെ നീകരണാപുരം ജീവിക്കണമേ ജീവിക്കുന്നവരെ ദയാപുരം പരിപാലിക്കണമേ ഉത്താനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടി ഉയർപ്പിക്കണമേ ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ കർത്താവേ അനുഗ്രഹിക്കണമേ സകലത്തിന്റെ നാഥനും ദൈവമായ മിശിഹായെ നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഖലയിൽ നിന്ന് പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിൽ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായ കപടങ്ങളിൽ നിന്ന് വീർക്കുകയും ദുഷ്ടജനങ്ങളിൽ നിന്ന് മാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാകപ്പെട്ടിരുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ സഹോദരിയെ നീ സ്വീകരിക്കണമേ
ഞങ്ങളുടെ ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ചവരുവർത്തിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി, പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. കന്യുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളും പ്രതീക്ഷയാൽ നീ ദാസിയെ ആശ്വസിപ്പിക്കണം. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. എന്റെ കർത്താവിനെ ഞാൻ പ്രീതിക്കും, മഹിമയോടന്തിമ വിധി നാളിൽ കർത്താവെ നീ അണയുമ്പോ കരുണയോടെ നിർത്തണമേ, നല്ലവരൊത്തു വലമ്പാകി. കർത്താവെ നിന്നെ ആശ്രയിച്ചു, കർത്താവെ നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുത്താനം, രക്ഷയുമയരും നൽകുന്നു. ആകാശഭൂമി നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താപകമല്ലോ കർത്താവെ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും. അവരാനന്ദ കീർത്തനങ്ങൾ പാടും, മൃതരാമരരുടെ പാപങ്ങൾ മാക്കണമേ നിൻ കൃപയാലെ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെ നോക്കണമേ. അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും, കർത്താവേ നിൻ ശൂനിതവും ദിവ്യശരീരവും അറിവോടി ഉൾക്കൊണ്ടവരാം നിൻ സുതരെ, നിത്യവരുന്നിൽ ചേർക്കണമേ. അവരിൽ ആരും അവശേഷിച്ചില്ല, മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവൻ ഉദിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാവാ പുത്രൻ റൂഹായി മൃതനാമെന്നിൽ കനിയേണം, ജീവൻ നൽകി മഹോന്നതമ പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. ആദിമുതൽ എന്നേക്കും ആമേൻ. തെളിവായി എന്നോട് നാഥാനിൻ തിരുമിഴയെല്ലാം കാണുന്നു. നിരവധിയാമെൻ പാപങ്ങൾ നിരയായെണ്ണി വിധിക്കല്ലേ. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. കർത്താവേ നിന്റെ കരുണ ഞങ്ങൾ അനുഗമിക്കുകയും നിന്റെ ദയാധിക്കും ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെയും സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവേ നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. ഉന്നത നൃപനാമിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും, വദനമൊടുണരാ വരമരുളേണം. ഉന്നത നൃപനാമിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും, വദനമൊടുണരാൻ വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും, കാഹളനാദം പൂജിതമല്ലോ. ഉന്നത നൃപനാമിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും, വദനമൊടുണരാൻ വരമരുളേണം. അന്തിമിഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും, മണവറയിങ്കൽ ചേർക്കണമീശോ. ഉന്നത നൃപനാമിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും, വദനമൊടുണരാൻ വരമരുളേണം. അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു, മരിച്ചുയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു, കർത്താവിന്റെ ശബ്ദം കേൾക്കണമേ. നിന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. കർത്താവേ നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്കു രക്ഷയുണ്ടാകും? എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു, എന്നെ പ്രതീക്ഷ.
പ്രതീക്ഷാവിന്റെ വാഗ്ദാനത്തിലാകുന്നു. ഉലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവെ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. ഉലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു, രക്ഷയും അവന്റെ പക്കലാകുന്നു. ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യ മുതൽ എന്നേക്കും ആമേൻ. അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർത്തിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം. സജീവവും ജീവദായകവുമായ ശബ്ദദാലാസം ഉയർപ്പിച്ച കർത്താവ്, ആ ശബ്ദമഹനീയമായ നീ ദേവതയുടെ ദിവസത്തിൽ നിന്റെ ദാസിയെ വിളിക്കുകയും നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനമായ വിധി കർത്താവ്, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നിക്കും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവേ മരിച്ചവരെ നീ കരുണാപൂർവം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉദാനം പ്രതീക്ഷിച്ചു മരണമടഞ്ഞവരെ മഹിമയോടുകൂടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വരായ നിക്കും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥനും ദൈവവുമായി മിശിഹായി നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടി വാനമേഘങ്ങൾ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ ക്ഷയരായി കബറിടങ്ങൾ ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ സഹോദരി നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം. കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. നിന്റെ കർത്താവേ നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയുടെ എന്നെ നിർത്തണമേ. നല്ലവരുത്തു വലം ഭാഗേ. കർത്താവേ നിന്നെ ഞാൻ ആശ്രയിച്ചു, കർത്താവേ നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുത്താനം രക്ഷയും ഉയരും നൽകുന്നു. ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവന ഭയം നീ നൽകണമേ മൃതനായുസ്സും. അവരാനന്ദ കീർത്തനങ്ങൾ പാടും, മൃതരാമരരുടെ പാപങ്ങൾ മാക്കണമേ നിൻ കൃപയാലെ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ. അവന്റെ സന്തോഷത്തിൽ അവർ ആനന്ദിക്കും, കർത്താവേ നിൻ ശൂണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ. നിത്യവിരുന്നിൽ ചേർക്കണമേ. അവരിലാരും അവശേഷിച്ചില്ല, മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടിമുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവൻ ഉദിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. ബാവാ പുത്രൻ റൂഹായി മൃതനാമിന്നിൽ കനിയണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കണം. ആദ്യ മുതൽ എന്നേക്കും ആമേൻ. തെളിവായി എന്നോട് നാഥാനിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമെൻ പാപങ്ങൾ നിരയായെന്നി വിധിക്കല്ലേ. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം. കർത്താവേ നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന് അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവേ നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു.
ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. ഉന്നത നിർഭനാം മിശിഹാനാഥാമൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാം വരമരുളേണം. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമിങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം. അന്ത്യമിഴാത്തൂരവികലമോദം നുകരാൻ മൃതരെ മഹിമാവുഴുകും മണവറയിങ്കൽ ചേർക്കണമീശു. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം. അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർത്തിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. അഗാധത്തിൽ നിന്ന് കർത്താവെ നിന്നെ ഞാൻ വിളിക്കുന്നു, കർത്താവിന്റെ ശബ്ദം കേൾക്കണമേ, എന്റെ പ്രാർത്ഥന ചെവികൊള്ളണമേ. കർത്താവെ നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും? എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു, എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവെ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു, പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. ഇസ്രായേലിന് അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി ആദിമുതലേക്കും ആമേൻ. അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു, മരിച്ചവരേർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ആസ്തരനെ ഉയർപ്പിച്ച കർത്താവെ, ആ ശബ്ദ മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസിയെ വിളിക്കുകയും നിന്റെ വലത്തു ഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവന് നീതിമാനുമായ വിധി കർത്താവെ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥനും ദൈവവുമായ മിശിഹായെ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബറിടങ്ങൾ ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ സഹോദരിയെ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
കരുണയുള്ള കർത്താവേ കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാന പ്രതീക്ഷയാൽ നിന്റെ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്റെ കർത്താവേദന ഞാൻ പ്രകീർത്തിക്കും. മഹിമയോടന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ലവരൊത്തു വലം ഭാഗേ. ആകാശവും ഭൂമിയും നിന്റേതാകുന്നു. ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും. അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ. നിത്യവിരുന്നിൽ ചേർക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാബാ പുത്രൻ റൂഹായേ മൃതനാമിന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാ പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. കർത്താവേ നിന്റെ കരുണകൾ അനുഗമിക്കുകയും ദയാദിക്ക് ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചുകളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന് അനുഗ്രഹങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര കർത്താവേ നീ ആകാശത്തിലും ഭൂമിയിലും സുഗൃഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടരാൻ വരമരുളേണം. അന്ത്യമിടാത്തോരവികളമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ. ഉന്നത നൃപനാരം മിന്നി വിളങ്ങും വദനമുടരാൻ വരമരുളേണം. അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു. മരിച്ചിലർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു. കർത്താവിന്റെ ശബ്ദം കേൾക്കണമേ. എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളേണമേ. കർത്താവേ നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്കും രക്ഷയുണ്ടാകും. എന്തുകൊണ്ടെന്നാൽ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. ആവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. ഹരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ
ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. ഇസ്രായേലിന്റെ ഭാഗം നിന്നെല്ലാം അവൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അഗാധനെ വിളിക്കുന്നു, മരിച്ചുറപ്പിക്കുന്നവനെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. സജീവവും ജീവദായകമായ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസി ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ നീ ഇണയുമ്പോൾ കരുണയുടെ എന്നെ നിർത്തണമേ. നല്ലവരൊത്തു വലം ഭാഗേ. കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവേ, കുരിശിനെ ഞാൻ ആരാധിച്ചു വന്നുന്നു. അത് ഞങ്ങൾക്ക് ഉത്താനം രക്ഷയുമുയരും നൽകുന്നു. ആകാശവും ഭൂമിയും നിന്റേതാകുന്നു. ആകാശവും ഈ ഭൂതലവും താവകമൽക്കണമേ. മഴ പെയ്യുമ്പോൾ വയലുകളെ വിത്തുറക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃദുരിൽ ജീവനുദിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാവാ പുത്രൻ റൂഹായി മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. ആദ്യം മുതൽ നീക്കുവാമ്പേൻ തെളിവായി എന്നുടെ നാഥാനിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമിൻ നിരയായി എന്നെ വിധിക്കല്ലേ. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. കർത്താവേ, നിന്റെ കരുണ ഞങ്ങൾ അനുഗമിക്കുകയും നിന്റെ ദയാധിക്ക് ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചുകളെയും ചെയ്യട്ടെ. മഹനീയമായ നിന്റെ കൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും ശുദ്ധർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ഉന്നത നിർഭനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാ വരമരുളേണം. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമിങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം. അന്ത്യമിഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാ ഒഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം. അഗാധത്തിൽ നിന്നാണ് എന്നെ ഞാൻ വിളിക്കുന്നു. മരിച്ചുയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. അഗാധത്തിൽ നിന്ന് കർത്താവേ നിന്നെ ഞാൻ വിളിക്കുന്നു. കർത്താവേ, എന്റെ ശബ്ദം കേൾക്കണമേ. എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. കർത്താവേ, നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും? എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. എന്റെ പ്രതീക്ഷ അവിടുത്തെ വാഗ്ദാനത്തിലാകുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ കരുണ
രക്ഷയും അവന്റെ പക്കലാകുന്നു. ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നിന്നേക്കും അഗാധത്തിൽ നിന്നാ നിന്നെ ഞാൻ വിളിക്കുന്നു. മരിച്ചുയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം. സജീവവും ജീവദായകമായ ശബ്ദത്താൽ ലാസർ ഉയർപ്പിച്ച കർത്താവെ, ആ ശബ്ദം മഹനീയമായി നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ മകളെ വിളിക്കുകയും നിന്റെ വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവെ, ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാം, കർത്താവേ മരിച്ചവരെ നീ കരുണാപൂർവം ജയിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ, ഉദ്ധാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടെ ഉയർപ്പിക്കണമേ, ജീവന്റെയും മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥനും ദൈവവുമായ മിശിഹായേ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വഗ്രഹായത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായ കപടങ്ങളിൽ നിർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ വർദ്ധിക്കപ്പെടുകയും ചെയ്യുന്ന നീതിപൂർവകമായ വിധി ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭം മുതൽ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗഭാഗ്യത്തിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട തെരേസയെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട തെരേസ കുട്ടിയുടെ വേർപാടിൽ വേദനിക്കുന്ന സ്നേഹം നിറഞ്ഞ അപ്പച്ചൻ ഡേവിസ് ഏട്ടനോടും അമ്മ ദീപചേച്ചിയോടും സഹോദരൻ ജോണിനോടും ബ്രഹ്മകുളത്ത് കാട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരോടും ബഹുമാനപ്പെട്ട അനുഭവപാട്ടത്തിന്റെയും അച്ഛന്റെയും എന്റെയും ഞങ്ങളുടെ എല്ലാ വൈദികരുടെയും പേരിൽ ആത്മാർത്ഥമായിട്ടുള്ള അനുശോചനവും പ്രാർത്ഥനയും സ്നേഹവും അറിയിക്കുകയാണ്. അഭിമന്യ പിതാവ് ഇവിടെ സ്ഥലത്തില്ല, ഇന്നലെ വൈകിട്ട് ബാംഗ്ലൂർക്ക് പോയി. പിതാവിന്റെ പ്രത്യേകം പ്രാർത്ഥനയും അനുശോചനവും അറിയിക്കാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പിതാവ് ഇന്ന് രാത്രിയെത്തുള്ളൂ. തീർച്ചയായിട്ടും തെരേസ ഒരു മാലാകെയായിരുന്നു. കഴിഞ്ഞ വർഷം കൊയറിന്റെ ഇൻചാർജ് ആയിരുന്നപ്പോ ഞങ്ങളെല്ലാവരും കൊയറിലെല്ലാവരും ഞങ്ങൾ വിളിക്കുക കുഞ്ഞി തെരേസ എന്നാണ്. കാണുമ്പോ കുഞ്ഞിതാണ്, അതുപോലെ മനസ്സും ചെറുതാണ്. ഒരു ശിശുവിന്റെ മനസ്സ് തന്നെയാണ്. നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളെ പോലും വേദനിപ്പിക്കാത്ത വ്യക്തിയാണ് തെരേസ. തീർച്ചയായിട്ടും ഇവിടെ ഒരു മാലാക തന്നെയാണ്. സ്വർഗത്തില് ഈശോയെ സ്തുതിക്കാൻ ഒരു മാലാക കുഞ്ഞുകൂടി ഇന്ന് യാത്രയാവുകയാണ്. ഒരുപക്ഷെ പാപികളായ നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ സ്വർഗത്തിൽ ഒരു വിശുദ്ധയും കൂടി എണ്ണം ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി ഈ കുഞ്ഞി തെരേസ നമുക്കെല്ലാവർക്കും സ്വർഗത്തിലിരുന്ന് പ്രാർത്ഥിക്കും. തെരേസ തെരേസയുടെ വാട്സപ്പിന്റെ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിരിക്കുന്നത് 2020 മുതൽ ഇട്ടിരിക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് വായിച്ചു. അതിങ്ങനെയാണ്, ലൈഫ് ഈസ് ലൈക്ക് എ പിയാനോ, ഇൻ ദാറ്റ് വൈറ്റ് കീസ് ആർ ഹാപ്പിനെസ്, ദ ബ്ലാക്ക് കീസ് ആർ സാഡ്നെസ്. വെൻ ദ ലൈഫ് ഗോസ് ഓൺ, റിമെമ്പർ ദാറ്റ് ദ ബ്ലാക്ക് കീസ് ഓൾസോ മേക്ക് മ്യൂസിക്. ജീവിതത്തിലെ സങ്കടങ്ങളെയും വിഷമങ്ങളെയും അതിലും ഒരർത്ഥമുണ്ടെന്ന് ജീവിതത്തിൽ മുൻപേ മനസ്സിലാക്കിയിരുന്ന മകളാണ് തെരേസ. അത് സ്വന്തം ജീവിതത്തിൽ വന്നപ്പോഴും ഏറെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും എല്ലാ സാധനങ്ങളെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ മാസങ്ങളിലൂടെ വീട്ടിൽ വന്നവര് അവര് ഞങ്ങളോട് പറയായിരുന്നു. ഇവിടെ റേഡിയേഷനൊക്കെ കഴിഞ്ഞ് പലതവണ വന്നപ്പോഴും തെരേസ പുഞ്ചിരിച്ചുകൊണ്ടാണിരുന്നത്. വളരെ സന്തോഷമായിരുന്നു. എത്രമാത്രം സഹനങ്ങൾ ജീവിതത്തിലുണ്ടായാലും അതിനൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കാനും അങ്ങനെ ഈശോയുടെ അടുക്കലേക്ക് പോകാനും സ്വയം അവൾ സന്നദ്ധയായിരുന്നു. വിശുദ്ധ കൊച്ചു തെരേസയെ മരിച്ചത് 24-ാമത്തെ വയസ്സിലാണ്. തെരേസ നമ്മളോട് ഈ 19-ാമത്തെ വയസ്സിൽ യാത്ര പറഞ്ഞു പോകുമ്പോൾ തീർച്ചയായിട്ടും വിശുദ്ധ കൊച്ചു തെരേസയെ കാണിച്ചു തന്ന ഒരു മാതൃകയുണ്ട്. സ്നേഹമായിരുന്നു എന്റെ ദൈവവിളി എന്ന് പറഞ്ഞു. ചുറ്റുമുള്ളവരെല്ലാവരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് തെരേസ ഇന്ന് നമുക്കിടയിൽ നിന്ന് വിട വാങ്ങുമ്പോൾ തെരേസയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ ഇന്നും ഒരു മാലാകയുണ്ട്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ആത്മാർത്ഥമായിട്ടുള്ള അനുശോചനവും പ്രാർത്ഥനയും സ്നേഹവും അറിയിക്കുന്നു.
മരിച്ചവനെ അർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിൽ സ്തുതി പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം. കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്ന നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. നിന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ, നല്ലവരൊത്തു വലമ്പാകെ. കർത്താവേ നിന്നെ ഞാൻ ആശ്രയിച്ചു, കർത്താവേ നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതു താൻ ഞങ്ങൾക്കുത്ഥാനം രക്ഷയുമുയരും നൽകുന്നു. ആകാശവും ഭൂമി നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താപകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസ്സും. അവരാനന്ദ കീർത്തനങ്ങൾ പാടും, മൃതരാം നരരുടെ പാപങ്ങൾ മാക്കണമേ നിൻ കൃപയാലെ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ. അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ നിൻ ശോണിതവും ദിവ്യ ശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ, നിത്യവിരുന്നിൽ ചേർക്കണമേ. അവരിലാരും അവശേഷിച്ചില്ല, മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടിമുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാവാ പുത്രൻ റൂഹായെ, മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാ പ്രഭയുടെ നാട്ടിൽ ചേർക്കണം. ആദ്യം മുതൽ എന്നേക്കും തെളിവാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. ഉന്നത നിർഭനാ മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം. വരമരുളേണം. അന്ത്യമിഴാത്തോരവികലമോദം നുകരാൻ മൃതരെ, മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ. ഉന്നത നൃപനാമിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം. അഗാധത്തിൽ നിന്നാ നിന്നെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ അർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. അഗാധത്തിൽ നിന്ന് കർത്താവേ നിന്നെ ഞാൻ വിളിക്കുന്നു. കർത്താവേ എന്റെ ശബ്ദം കേൾക്കണമേ, എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. കർത്താവേ നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും? എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു, എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു, പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ ആമേൻ. അഗാധത്തിൽ നിന്നാ നിന്നെ ഞാൻ വിളിക്കുന്നു, മരിച്ച ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം. സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ലാസറിനെ ഉയർപ്പിച്ച കർത്താവേ, ആ ശബ്ദം മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസിയായ തെരേസയെ വിളിക്കുകയും നിന്റെ വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പുറക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവേ മരിച്ചവരെ നീ കരുണാപൂർവം ജീവിപ്പിക്കണമേ, ജീവിച്ചിരിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടി ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥനും ദൈവവുമായ മിശിഹായെ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബറിടങ്ങളിൽ നിന്ന് ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ നിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭം മുതൽ സജ്ജമാക്കപ്പെട്ടിരുന്ന സ്വർഗരാജ്യത്തിലേക്ക്
ഞങ്ങളുടെ സഹോദരിയെയും നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിന്മേലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. ഇപ്പോ എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരു പരിഭവമായിരിക്കാം ഈശോയോട്, ദൈവത്തോട്. ഒരുപക്ഷെ മാലാഖയേക്കാൾ കൂടുതൽ ഭംഗിയോടുകൂടിയാണ് തെരേസ ഇപ്പോ അണിഞ്ഞൊരുങ്ങി ദൈവസന്നിധിയിലേക്ക് പോകുന്നത്. ഞാൻ ഓർക്കുന്നത് ക്രൈസ്റ്റ് വിദ്യാനികേതന്റെ വലിയ സ്റ്റേജില് പാട്ട് തീർക്കാനായിട്ട് നിൽക്കുന്ന തെരേസയാണ്. പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി എപ്പോഴും സ്കൂളിൽ ഏത് സമയത്തും ആയിരിക്കുന്ന ഒരാൾ. വലിയ വിജയങ്ങൾ ഉണ്ടായപ്പോഴും അതിലൊരുപാട് സന്തോഷിക്കാതെയും, എന്നാൽ കുഞ്ഞു കുഞ്ഞു ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലൊരുപാട് വേദനിക്കാതെയും ജീവിതത്തെ സമ്മിശ്രമായി കൊണ്ടുപോയ ഒരു കുഞ്ഞുമോള്. ഉറപ്പാണ് തീർച്ചയായിട്ടും ഇന്ന് ദൈവസന്നിധിയിൽ നമുക്കൊക്കെ പരിഭവമുണ്ടെങ്കിലും ദൈവസന്നിധിയിൽ നിന്ന് ഏറെ സന്തോഷമുള്ള ദിവസമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാലാഖമാരുടെ കൂടെ സംഗീതമൊരുക്കാൻ ഇന്ന് തെരേസയും സ്വർഗത്തിലുണ്ടാവും. മരണമടയുന്ന ഒരാൾ നമ്മിൽ നിന്ന് വേർപ്പെട്ടു പോവുകയല്ല, ഒരു പക്ഷെ കൂടുതൽ അടുത്തു വരികയാണ്. തെരേസ ഇന്ന് ഈ കുടുംബത്തിന് വേണ്ടിയും നമുക്കൊക്കെ വേണ്ടിയും പ്രാർത്ഥിക്കാനായിട്ട് സ്വർഗത്തിലുണ്ടാവും തീർച്ചയാണ്. നമുക്ക് വേണ്ടി എന്നും ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാവുമ്പോഴും യേശുവിനോടുകൂടെ മാലാഖമാരുടെ കൂടെ ശ്രാപ്പയും മാലാഖമാരുടെ കൂടെ ഒക്കെ സംഗീതം ആലപിച്ച് നമുക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കാനുണ്ടാവും. നിങ്ങളുടെ വേദനയിൽ ഞങ്ങളും പങ്കുചേരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നത് 4-5 വർഷക്കാലം ഇവിടെ ഉണ്ടായിരുന്നു, സ്കൂളിലുണ്ടായിരുന്നപ്പോ തെരേസയെ മറക്കാനാവില്ല. പ്രത്യേകിച്ച് പരീക്ഷയുടെ സമയത്തൊക്കെ അസുഖമായിരുന്നപ്പോഴും അതിനോട് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വേദനയുടെ സമയത്ത് പോലും പരീക്ഷ എഴുതി തീർത്ത് ഉന്നത വിജയം നേടിയിട്ടാണ് ആള് പോകുന്നത്, എനിക്ക് ഉറപ്പാണ്. എന്നും പഠിക്കുന്ന കാര്യം പറയുമ്പോ ഏറെ സന്തോഷത്തോടു കൂടിയിട്ട് അതിനെ എടുക്കുന്ന ഒരാളായിരുന്നു തെരേസ. പഠിക്കാൻ പലപ്പോഴും നമുക്കൊക്കെ വിഷമാണ്, പക്ഷെ തെരേസയ്ക്ക് അതൊരു ജ്വരമായിരുന്നു. അത് ആ അറിവ് അവളെ കൂടുതൽ എളിമയുള്ളവളാക്കി എന്ന് വേണം പറയാൻ. നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തോട്. ഉത്തരം തരാത്ത കുറെ ചോദ്യങ്ങളുണ്ട്, അതിലൊന്നാണ് മരണം. ദൈവസന്നിധിയിൽ അവളുണ്ട് എന്നുള്ള ചിന്ത പ്രാർത്ഥിക്കാനായിട്ട് നമ്മെ കൂടുതൽ ശക്തരാക്കട്ടെ. കുടുംബത്തോടെ എല്ലാവരോടും ഞങ്ങളുടെ അനുശോചനം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കേണ്ട വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, നിന്റെ കർത്താവിനെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയുടെ എന്നെ നിർത്തണമേ. നല്ലവരൊത്തു വലമ്പാകേ കർത്താവേ നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവേ നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുദ്ധാനം രക്ഷയും ഉയരം നൽകുന്നു. ആകാശവും ഭൂമി നിന്റേതാകുന്നു. ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസ്സും. അവരാനന്ദ കീർത്തനങ്ങൾ പാടും മൃതരാംനരരുടെ പാപങ്ങൾ മാക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെ നോർക്കണമേ. നിന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും കർത്താവേ നിൻ ശോണിതവും
ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻസുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. അവതിലാരും അവശേഷിച്ചില്ല മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു കാഹളനാദം കേൾക്കുമ്പോൾ ആദ്യം മുതൽ നീക്കുമാമ്മീൻ തെളിവായി എന്നുടെ നാഥാനിൻ തിരുമിഴിയെല്ലാം കാണുന്നു നിരവധിയാമിൻ പാപങ്ങൾ നിറയായെന്നെ വിധിക്കല്ലേ. നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ. കർത്താവേ നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ ഏതൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവേ നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം. ഉന്നത നൃപനാം മിശിഹാനാഥ മൃതരെല്ലാരും ചേർപ്പിക്കുന്നവനെ നിന്നെ തിരുനാമത്തിൽ സ്തുതി. അഗാധത്തിൽ നിന്ന് കർത്താവേ നിന്നെ ഞാൻ വിളിക്കുന്നു. കർത്താവേ നീ ശബ്ദം കേൾക്കണമേ. പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. കർത്താവേ നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകുന്നു. പാപമോചന നിന്റെ പക്കൽ നിന്നാകുന്നല്ലോ. കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുനരിയവൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. പുനരിയവൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രയേലും കർത്താവിനെ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു. രക്ഷയും അവന്റെ പക്കലാകുന്നു. ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. ആദ്യം മുതൽ നിലത്തിന്റെ നാഥനും ദൈവവുമായ മിശിഹായെ നിന്റെ കുരിശിന്റെ അടയാളത്തോടെ ദൈവദൂതന്മാരുടെ കമ്പടിയോടെ വാനമേഘങ്ങൾ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിൽ തുറക്കപ്പെടുകയും മരിച്ചവരക്ഷയരായി കബറിടങ്ങൾ നേർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന രക്ഷാകര വിധി ദിവസത്തിൽ നിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ സജ്ജമാക്കിയ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട തെരേസയെ നീ സ്വീകരിക്കണമേ. ഞങ്ങൾ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്റെ കൃപയാനുഗ്രഹം നിരന്തരം വസിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്നേഹ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, നാം ഇന്ന് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഈ കുഞ്ഞുമകൾ തെരേസയെ സ്വർഗത്തിലേക്ക് യാത്രയാക്കാനായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുന്ന വേളയിൽ ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ പ്രാർത്ഥനാപൂർവം സ്വർഗത്തിലേക്ക് യാത്രയാക്കാം. വളരെ നേരത്തെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ആയുസ്സിൻ്റെ കണക്ക് നോക്കുമ്പോൾ വളരെ വളരെ മുമ്പേ തന്നെ സ്വർഗത്തിലേക്ക് യാത്രയായ ഈ കുഞ്ഞുമകളെ നമുക്ക് യാത്രയാക്കാനായിട്ട് ഏറെ വേദനയുണ്ട് എങ്കിലും അതെല്ലാം നമുക്ക് സന്തോഷത്തോടെ അല്ലെങ്കിൽ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാം. ഈ മകളുടെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന മാതാപിതാക്കളെയും സഹോദരനെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ആശ്വാസവാക്ക് പറയാനില്ല എങ്കിലും ഇടവകയുടെ പേരിലുള്ള അനുശോചനം അറിയിക്കുന്നു, പ്രാർത്ഥന വാഗ്ദാനം ചെയ്യുന്നു. ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും മറ്റെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ കുഞ്ഞുമകളെ യാത്രയാക്കാം. ഏറെ നാള് പള്ളിയിൽ വന്ന് പാട്ടുപാടുകയും പ്രാർത്ഥനകളിൽ പങ്കുചേരുകയും വളരെ ഭക്തിപൂർവം തന്നെ ദേവാലയത്തിൽ എല്ലാവർക്കൊപ്പമായിരുന്ന ഈ കുഞ്ഞുമകൾ ഇന്ന് നമ്മെ വേർപെട്ടു പോകുമ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നമുക്ക് ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഏഴാം ചരമദിനത്തിന്റെ തിരുക്കർമ്മങ്ങൾ മൂന്നാം ദിനത്തിലാണ് നടത്തുന്നത്. അടുത്ത മറ്റന്നാള് ബുധനാഴ്ച രാവിലെ 7:30 കുർബാനോട് കൂടിയായിരിക്കും.
തിരുക്കർമ്മങ്ങൾ നടത്തുന്നത്. അതൊരറിയിപ്പായിട്ട് എല്ലാവരും സ്വീകരിക്കുക. നമുക്ക് ഈ പ്രാർത്ഥനയിൽ ശുശ്രൂഷയിൽ സംസ്കാര ശുശ്രൂഷയിൽ പങ്കുചേരാം. പ്രാർത്ഥിക്കാം. അനുദപിക്കുന്ന പാപികളെ നിത്യസങ്കേതമായ ദൈവമേ, ഞങ്ങളുടെ പാപമോചനത്തിനായി പരിനീരിനെ ആശീർവദിക്കണമേ. ഈ ജലത്താൽ തന്നെ ഞങ്ങളെ വിശദീകരിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. സുഗന്ധദ്രവ്യങ്ങളുടെ പരിമളയും സസ്യങ്ങളുടെയും നാഥനായ ദൈവമേ, അങ്ങയുടെ ബഹുമാനത്തിനും ഞങ്ങളുടെ പാപമോചനത്തിനുമായി ഈ ചന്ദനത്തിരികളെ ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമീൻ. ആകാശമണ്ഡലത്തിൽ കർത്താവിനെ മരിച്ചവരിപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. ആകാശമണ്ഡലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ, അത്യുന്നതങ്ങളിൽ അവിടത്തെ പുകഴ്ത്തുവിൻ. കർത്താവിന്റെ മാലാഖമാരി അവിടത്തെ സ്തുതിക്കുവിൻ, ചലങ്ങുന്ന നക്ഷത്രങ്ങളെ കർത്താവിനെ പുകഴ്ത്തുവിൻ. അഗ്നിയും മഞ്ഞും കർത്താവിനെ സ്തുതിക്കുവിൻ, കാറ്റേ കൊടുങ്കാറ്റേ കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുത്തെ ഒറ്റവാക്കാൽ അവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടു. ഫലവൃക്ഷങ്ങളെ ദേവദാരുക്കളെ കർത്താവിനെ സ്തുതിക്കുവിൻ. യുവാക്കളെ കന്യകമാരെ കർത്താവിനെ സ്തുതിക്കുവിൻ. വൃദ്ധരെ ശിശുക്കളെ കർത്താവിന്റെ നാമം പ്രകീർത്തിക്കുവിൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നിന്നേക്കുമാമീൻ. ആകാശമണ്ഡലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ, മരിച്ചു ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാനം. മണ്ണിൽ നിന്ന് ആദത്തെ സൃഷ്ടിച്ചവനും അയാളുടെ സന്താനങ്ങളെ ഉത്താനം വഴി നവീകരിക്കുന്നതിനുമായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ജീവിതത്തെ ആരംഭത്തിൽ തന്നെ ജീവിതത്തോട് യാത്ര പുറപ്പെടുന്ന ഈ മകളെ അനുഗ്രഹിക്കുകയും ദുഃഖാർത്ഥരായിരിക്കുന്ന മാതാപിതാക്കന്മാരെയും ബന്ധുമിത്രാദികളെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും വത്സല കുസുമം പുഞ്ചിരി വിരിയും സുന്ദരവദനം കാണില്ലിനി നാം. സുധരുടെ മരണം ദുസ്സഹവിരഹം ജനതതിൽ ഇന്നും തോരാമേ നേർത്തിത്തിടുമുലകിൽ തീരാധുക്കം. ദൈവം തന്നു ദൈവം തന്നെ തിരികെ വിളിച്ചു പരമാരാധ്യം തിരുമനസുലകിൽ വാഴ്ത്തുക നമ്മൾ. കല്ലുകളിൽ നിന്ന് അപരാഹത്തിൻ ആത്മജനിരയിൽ വിരവടുയർത്താൻ സർവാധിപനാം ഈശനു കഴിയും. പിഞ്ചുതലങ്ങൾ വീണുകൊഴിഞ്ഞോരോ മനസൂനം ശാശ്വതമലരായംബരവനെയുള്ള വാക്യങ്ങൾ ഈശോ കുട്ടികളുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിക്കുവാൻ വേണ്ടി അവരെ ജനങ്ങൾ അവിടത്തേക്ക് പക്കൽ കൊണ്ടുചെന്നു. എന്നാൽ ശിഷ്യന്മാർ ആ ജനങ്ങളെ ശകാരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈശോ തന്റെ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, കുട്ടികളെ എന്റെ അടുക്കൽ വന്നുകൊള്ളട്ടെ, നിങ്ങൾ അവരെ തടയേണ്ട. എന്നാൽ ഇങ്ങനെയുള്ളവരുടേതാണ് സ്വർഗരാജ്യം. കുട്ടികളെ പോലെയുള്ളവർ മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അനന്തരം അവിടുന്ന് ആ കുട്ടികളെ ആശ്ലേഷിക്കുകയും കൈനീട്ടി അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പ്രിയ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, മാതാപിതാക്കന്മാരെ, തെരേസിന്റെ മരണത്തിൽ ആ വിരഹവേദനയിൽ ദുഃഖിതരായിരിക്കുന്ന ബന്ധുമിത്രാദികളെ, നാട്ടുകാരെ, തെരേസയെ ഞാൻ അറിയാൻ തുടങ്ങിയിട്ട് 19 വർഷം തന്നെയായി. അവളുടെ കുട്ടിക്കാലം, കൗമാരപ്രായം, യുവത്വം എല്ലാത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഞാൻ ഈ വീട്ടിലെ ഒരു സഹയാത്രികനായിരുന്നു.
അതുകൊണ്ട് എനിക്ക് തെരേസയെ നന്നായി അറിയാം. മുന്നേ പറഞ്ഞ രണ്ട് വൈദികരിവിടെ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ വാക്കുകൾ എത്രയോ അർത്ഥവത്താണ്. അവർ പറഞ്ഞ ആ കാര്യങ്ങൾ ഞാൻ അണ്ടർലൈൻ ചെയ്യുകയാണ്. കാരണം അവർ പറഞ്ഞതാണ് ശരിക്കും തെരേസ്. ഇവിടെ വരുമ്പോഴൊക്കെ ഓടിച്ചാടി ഒരു വലിയ പുഞ്ചിരിയോടുകൂടി തമാശകളൊക്കെ പറഞ്ഞ് എല്ലാവരെയും രസിപ്പിക്കുന്ന ഒരു മാലാഖയെ പോലെയായിരുന്നു തെരേസ്. അവളുടെ ഈ രോഗം വന്ന് അപ്പോൾ ഞാൻ വീട്ടിൽ വരുമ്പോഴും അപ്പോഴും അവൾക്ക് ചിരിയാണ്, പുഞ്ചിരിയാണ്, സ്നേഹമാണ്, ഒരു ഹോസ്പിറ്റാലിറ്റി ആറ്റിറ്റ്യൂഡാണ് എപ്പോഴും ഉണ്ടായിരുന്നത്. ഇവളുടെ ജീവിതത്തിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത, ഒരു പ്രൊആക്റ്റീവായ ഒരു വ്യക്തിയാണ്. എന്തിനൊരു പോസിറ്റീവായ വശം കാണുക, നന്നായിട്ട് പ്രയത്നിക്കുമായിരുന്നു, ഒരിക്കലും അവള് അലസയായിട്ടില്ല, നന്നായിട്ട് പഠിക്കും, പാട്ട് പാടാനുള്ള കഴിവിനെ അവൾ വളർത്തി, നന്നായിട്ട് പ്രാർത്ഥിക്കും, സഹോദരങ്ങളെയും അല്ലെങ്കിൽ വീട്ടുകാരെയും ബന്ധുക്കളെയൊക്കെ നന്നായി സ്നേഹിക്കും, അവളുടെ കസിൻസൊക്കെ ആയിട്ട് നല്ല ബന്ധം അവൾ പാലിക്കും. അങ്ങനെയാണ് അവളെ ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം അവളുടെ ആ പാടുവാനുള്ള കഴിവ്, അത് കുറച്ച് വൈകിയാണ് കണ്ടെത്തിയത്, പക്ഷേ അത് അവൾ പൂർണ്ണമായിട്ട് ഉപയോഗിച്ചു. മേരി ഡിഡ് യു നോ എന്ന സംഗീതം യൂട്യൂബിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ഞാനത് കേട്ടപ്പോൾ തെരേസ എത്രയോ മനോഹരമായിട്ടാണ് അത് പാടുന്നത്. അതിലെ ചില വരികൾ ഇപ്പോൾ തെരേസയുടെ ജീവിതത്തിലേക്ക് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ അർത്ഥവത്തായി തീരുകയാണ്. മേരി, ഡിഡ് യു നോ ദാറ്റ് യു ഡെലിവേർഡ് ദിസ് ബോയ്, ബട്ട് ദിസ് ബോയ് ഈസ് ഗോയിങ് ടു ഡെലിവർ യു. നിന്നെ നീ ഈ ലോകത്തിൽ ഒരു ശിശുവിനെ കൊണ്ടുവന്നു, ആ ശിശു തന്നെയാണ് നിന്നെ സ്വർഗത്തിലേക്ക് എടുക്കാൻ പോകുന്നത്. ഇതിനെയാണ് തെരേസയ്ക്കും പറയാനുണ്ടായിരുക, സ്വർഗത്തിലേക്ക് അവളെ എടുത്തു. ഇത്രയും നിഷ്കളങ്കമായൊരു ജീവിതം, ഇത്രയും ധന്യമായൊരു ജീവിതം, 19 വയസ്സേ അവൾ ഈ ലോകത്തിൽ ജീവിച്ചുള്ളൂ എന്ന് വരികിലും വളരെ നല്ലൊരു മാതൃകയാണ് ഇന്നത്തെ യുവതി യുവാക്കന്മാർക്ക് അവൾ നൽകുന്നത്. എപ്പോഴും സ്നേഹിക്കുക, അവൾ ഏൽപ്പിക്കുന്ന ജോലി നന്നായി ചെയ്യുക, മാതാപിതാക്കന്മാരെ സഹായിക്കുക, അവളുടെ കഴിവുകൾ വികസിപ്പിക്കുക എന്നീ ഗുണങ്ങൾ അവൾ വളർത്തിയിരുന്നു. തീർച്ചയായിട്ടും നമുക്ക് വളരെ ദുഃഖമുണ്ട്, അല്ലെങ്കിൽ ഈ മാതാപിതാക്കന്മാരെ കരച്ചിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, വലിയ ദുഃഖമുണ്ടെങ്കിലും ധന്യമായ ഒരു ജീവിതം. മരണം എന്നുള്ളത് ഏത് കാലഘട്ടത്തിലും ഏത് പ്രായത്തിലും കടന്നു വരാം. വളരെ കുട്ടിക്കാലത്തിൽ മരിക്കുന്നവര്, യുവത്വത്തിൽ മരിക്കുന്നവര്, പ്രായമായിട്ട് മരിക്കുന്നവര്, അങ്ങനെ പലരുണ്ട്. മരണം എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കടന്നു വരും, അനിവാര്യമായൊരു കാര്യമാണ്. പക്ഷേ ഈ മാതാപിതാക്കന്മാരെ എനിക്ക് ആശ്വസിപ്പിക്കാനുള്ളത്, അവരെയും ഞാൻ നന്നായിട്ട് അറിയും, അവരോട് പറയാനുള്ളത്, അവൾ തെരേസ ആ രോഗിയായി വേദനിച്ച് ഈ ലോകത്തിൽ കിടക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സ്വർഗത്തിലേക്ക് അവൾ എടുക്കപ്പെടുക. ഇപ്പോൾ നമ്മൾ പാടിയ പാട്ടിൽ ഒരു മനോഹരമായ ലൈൻ ഉള്ളത്, വിടരും മുമ്പേ വീണുകരിഞ്ഞു വത്സല കുസുമം പുഞ്ചിരി വിരിയും സുന്ദരവദനം കാണില്ലിനി നാം. വീണ്ടും പറയുകയാണ്, ദൈവം തന്നു, ദൈവം തന്നെ തിരികെ വിളിച്ചു, പരമാരാധ്യം തിരുമനസ്സുലകിൽ വാഴ്ത്തുക നമ്മൾ. ഈ മാതാപിതാക്കന്മാരുടെയും ബന്ധുക്കളുടെയും ദുഃഖം നമ്മൾ ഓരോരുത്തരും വന്ന് അനുശോചനം രേഖപ്പെടുത്തിയും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ആ ദുഃഖം കുറയുകയാണ്, അവർക്കും ഇതിന്റെ കാര്യം മനസ്സിലാവുകയാണ്. തെരേസ നേരത്തെ കൊച്ചച്ചൻ പറഞ്ഞതുപോലെ അവൾ സ്വർഗത്തിലാണ്. ഒരു ഇവൾ ഭൂമിയിൽ ഒരു തെരേസ, കൊച്ചു തെരേസ, സ്വർഗത്തിൽ അവൾക്കൊരു മധ്യസ്ഥയുണ്ട്, വിശുദ്ധ കൊച്ചു ത്രേസ്യ, അവരൊപ്പം കഴിയുകയാണ്. സ്വർഗത്തിലിരുന്ന് അവൾ ഗാനമാലപിക്കുകയായിരിക്കും, ഈ ഭൂമിയിലെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയായിരിക്കും, വിശുദ്ധ കൊച്ചു ത്രേസ്യ ചെയ്തതുപോലെ തന്നെ. മാതാപിതാക്കന്മാർക്കും സഹോദരനും മറ്റെല്ലാ ബന്ധുക്കൾക്കും അവൾ പ്രാർത്ഥിക്കുകയായിരിക്കും. നിങ്ങളുടെ ദുഃഖം കുറയുന്നത് അവൾ സ്വർഗത്തിലാണ് എന്നൊരു ചിന്ത നിങ്ങൾ കൊണ്ടുവരുമ്പോഴാണ്. മരണം എന്നുള്ളത് ഒരു അവസാനമല്ല, അതൊരു വാതിൽ തുറക്കലാണ്, നിത്യജീവിതത്തിലുള്ള ഒരു വാതിൽ തുറക്കലാണ്, സ്വർഗത്തിലേക്കുള്ള ഒരു പ്രവേശനമാണ്. അവൾ അതിൽ പ്രവേശിച്ചു, നാമം അതിൽ പ്രവേശിക്കണം. ഈ മൃതസംസ്കാര വേളയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഇതൊരു കടമയായിട്ടോ ഒരു കടത്തു കഴിക്കലോ ഒന്നുമല്ല, നമുക്ക്
ഇത് ഹൃദയ സ്പർശിയാണ്, ഇത് വേദനയാണ്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഇവിടെ നിന്നൊരു പാഠം പഠിക്കാം. നമുക്കും മരണത്തിന് ഒരുങ്ങണം. ഇപ്പൊ വരുമോ, ഇന്ന് വരുമോ, നാളെ വരുമോ എന്നൊന്നും നമുക്കറിയില്ലെങ്കിലും എന്നെങ്കിലും അത് വരും. നമുക്കും സ്വർഗത്തിൽ പോകണം, നിത്യജീവനിലേക്ക് പ്രവേശിക്കണം. ഈ ഒരു സന്ദേശമായിരിക്കും തെരേസ നമുക്കോട് പറയുന്നത്. ഒരിക്കൽ കൂടി ഈ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാർക്കും സഹോദരങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വൈദികരായ ഞങ്ങൾ എല്ലാവരുടെയും പേരിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു. ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്ന കാരുണ്യവാനായ ദൈവമേ, ഈ വത്സലപുത്രിയുടെ വേർപാട് ദുഃഖിതയായി മാതാപിതാക്കന്മാരെയും ബന്ധുമിത്രങ്ങളെയും ആശ്വസിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവന്റെ വരണത്തിന്റെ ആദനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്വർഗീയ ദൂതനെ അയച്ച് പാരത്രികമായ സമാധാനത്താൽ ഇവരുടെ ആത്മാക്കളെ നിറക്കുകയും ദൈവത്തിന്റെ മനസ്സിന് കീഴ് വഴങ്ങുവാനുള്ള ശക്തി ഇവർക്ക് നൽകുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര വളരും മുൻപേ മരണമതിൽ കണ്ടുകരണ്ടതുണങ്ങിപ്പോയി. മുട്ടുവിടർന്നൊരു മണലുണ്ടായി, മണലിനു സുന്ദര നിറമുണ്ടായി. വളരും മുൻപേ മരണമതിൽ കണ്ടുകരണ്ടതുണങ്ങിപ്പോയി. നിറയും മാതാവേ വത്സലതാതാകരയരുതേ, അറുദീസായിൽ നിങ്ങൾ വസതിയൊരുക്കാൻ പോകുന്നേ. മുട്ടുവിടർന്നൊരു മലരുണ്ടായി, മലരിനു സുന്ദര നിറമുണ്ടായി. വളരും മുൻപേ മരണമതിൽ തണ്ടുകരണ്ടതുണങ്ങിപ്പോയി. വത്സലരാമൻ സോദരരെ, സ്നേഹിത ഗണമേ കരയരുതേ. നീണ്ടൊരു ജീവിതം അഖിലേശൻ നിങ്ങൾക്കമനീരരുളട്ടെ. മുട്ടുവിടർന്നൊരു മലരുണ്ടായി, മലരിനു സുന്ദര നിറമുണ്ടായി. വളരും മുൻപേ മരണമതിൽ തണ്ടുകരണ്ടതുണങ്ങിപ്പോയി. ഇപ്പോൾ തെരേസയുടെ തറയില് മുടിവെക്കുകയാണ് കാർമികൻ. സ്വർഗത്തില് ദൈവം നൽകുന്ന ആ സ്വർഗീയ കിരീടത്തിന്റെ ഒരു മുൻ ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഇപ്പോൾ ഈ പുഷ്പകിരീടം തലയിൽ ചാർത്തുന്നത്. ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എന്റെ ഓട്ടം പൂർത്തിയാക്കി, എന്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു. അതിനാൽ നീതിയുടെ ന്യായാധിപനായ കർത്താവ് ഈ ദിവസം നീതിയുടെ മുടി എന്നെ അണിയിക്കുമാറാകട്ടെ. വിശ്വസ്തരായ ഭർത്തർക്ക് വാഗ്ദാന സഭയിലേക്ക് ദൈവം തെരേസയെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. സ്നേഹമുള്ളവരെ, വീട്ടിലുള്ള തിരുക്കർമ്മങ്ങൾ അവസാനിച്ചു. ഇനി പള്ളിയിലേക്ക് പോകുകയാണ്. ഈ വീടിനോട് യാത്ര പറഞ്ഞുകൊണ്ട് ദേവാലയത്തിലേക്ക് നടത്തുന്ന ആ യാത്രയിൽ നമുക്ക് എല്ലാവർക്കും പങ്കുചേരാം. തെരേസയുടെ സ്നേഹമുള്ള എല്ലാവരും തന്നെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുക. പള്ളിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഏറ്റവും മുമ്പില് സാവധാനത്തിൽ പോകുക. ഏറ്റവും പിറകിലായിരിക്കും ശവമഞ്ചം വഹിക്കുന്ന വാഹനം. ഈ ക്രമത്തിൽ എല്ലാവരും പള്ളിയിലേക്ക് പോകാൻ അഭ്യർത്ഥിക്കുന്നു. ഈ ക്രമം എല്ലാവരും പാലിക്കുക. അങ്ങയുടെ സഹായം എന്നെ ഉദ്ധരിക്കട്ടെ. ദൈവം സുഹൃതികളെ കാത്തുഭരിക്കുന്നു, കടശീലുന്നതമാം സ്വർഗവും അരുളുന്നു. എന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ, അനഘമനോഹരമാം ജീവിത ചര്യകളാൽ അവനെ ഈശനു നീ മോദമണച്ചല്ലു. എന്റെ സങ്കേതമാകുന്നു നൂതന മോഹനമാം നാഗസുഖം നുകരാൻ കനിവൊടു ദൈവമിതാ നിന്നെ വിളിക്കുന്നു. പോവുക പോവുക നീ പാവന പൂവനിയിൽ, പൊന്മണി വീണയിലെ ചിന്മയ ഗാനവുമായി. നീതിമാന്മാർ ഉല്ലസിച്ചാനന്ദിക്കും, മംഗളഗീതികളാൽ വന്ദനമോതിടുവാൻ അമ്പരവേദീത
ചേനിലൊരുങ്ങുന്നു എന്നോട് കരുണ കാണിക്കണമേ ആദം ദൈവത്തിൻ കൽപ്പന നിരസിച്ചു മാനവ കുലമെല്ലാം മൃതിയുടെ അടിമകളായി അവിടുന്ന് നമ്മുടെ ഭയമാകുന്നു ദൈവമരുൾ ചെയ്തു മാനവ രക്ഷയ്ക്ക് തനയനെ നൽകുന്നു ബോധമിയന്നിടുവിൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മിശിഹാ കർത്താവേ നിന്നുടെ ആഗമനം ഞങ്ങളിലുന്നതമാം ആശ വളർത്തുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മിശിഹാ കർത്താവേ നിന്നുടെ ആഗമനം ഞങ്ങളിലുന്നതമാം ആശ വളർത്തുന്നു സഹോദരരെ ഞാനിപ്പോൾ നിങ്ങളുടെ യാത്ര പറയുന്നു നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ വിടവാങ്ങുന്നേശ്വരമുലകിൽ വിടുതീനിക്കായി നൽകിയ വസതി പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ അവയെല്ലാം കടന്നു പോകുന്നു ശാശ്വത ഭാഗ്യം നരണരുളീനാൻ കഴിവില്ലാത്തു പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിൻ നണയട്ടെ ഞാൻ ആ
ആകാശം സത്യവിശ്വാസത്തോടെ ഈ ലോകം വിട്ടുപോയിരിക്കുന്ന നമ്മുടെ സഹോദരിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് സൽക്കൃത്യങ്ങളാൽ ദൈവത്തെ പ്രസാദിച്ചുകൊണ്ട് ദൈവം നീതിമാന്മാരുടെ സമൂഹത്തിലേക്ക് പ്രവേശിപ്പിക്കുമാറാകട്ടെ. മരിച്ചവരെ ഉയർത്തുകയും നല്ലവർക്ക് സ്വർഗ്ഗഭാഗ്യം നൽകുകയും ചെയ്യുമ്പോൾ തന്റെ അനുഗ്രഹത്താലും തന്റെ മാതാവായ കന്യഹാ മറിയത്തിന്റെ പ്രാർത്ഥനയാലും മിശിഹാവരോടുകൂടെ ഇയാളെ തന്റെ വലതുഭാഗത്ത് നിർത്തുമാറാകട്ടെ. ജീവന്റെ പുസ്തകത്തിൽ ദൈവം ഇയാളുടെ പേര് എഴുതുകയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ ഇയാളെ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ. കാര്യപൂർവ്വം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. സുധാനം പ്രതീക്ഷിക്കുകയും അവരെ ഉയർപ്പിക്കണമേ. എന്തുകൊണ്ടെന്നാൽ ഈ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്താനത്തിന് ഞങ്ങളുടെ ശരീരങ്ങളെയും മഹത്വമണിയിക്കുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ദൈവത്തിന്റെ ഭവനമേ, ഞാൻ എന്നോട് യാത്ര പറയുന്നു. മാമോദീസ വഴി എന്നെ വിശുദ്ധീകരിക്കുകയും പരിശുദ്ധ കുർബാനയാൽ എന്റെ ആത്മാവിനെ പരിപോഷിപ്പിക്കുകയും മറ്റു കൂതാശകളാൽ എന്റെ ആത്മാവിൽ കൃപാവനം ചോദിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ദേവാലയമേ, ഞാൻ നിനക്ക് വന്ദനം പറയുന്നു. എന്റെ പിതാക്കന്മാരും ആത്മീയ പാലകരുമായി പുരോഹിതരെ, ദൈവവചനങ്ങളാൽ എന്റെ ആത്മാവിന് പോഷണം നൽകി നിങ്ങളോടും ഞാൻ യാത്ര പറയുന്നു. ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും എന്റെ സ്നേഹം എന്ന് നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തെ നാം ഒരുമിക്കുന്നത് വരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്നേഹമുള്ളവര്, ദേവാലയത്തിലെ ശുശ്രൂഷ തീർന്നു. ഇനി സിമിത്തേരിയിലേക്ക് നമ്മൾ പോകുകയാണ്. ഈ സമയം ഏറ്റവും മുമ്പില് പുരുഷ പോകുന്നു, അതിന്റെ പിറകിൽ രണ്ടു വരിയായിട്ട് നമുക്ക് സിമിത്തേരിയിലേക്ക് നടക്കാം. പാട്ട് പാടിക്കൊണ്ട് ഏറ്റവും പിറകിലായിരിക്കും ശമജ്ഞ വഹിക്കുന്നത്. ഈ ക്രമം എല്ലാവരും പാലിച്ചുകൊണ്ട് ഈ പുരുഷ മുന്നോട്ടെടുക്കുമ്പോൾ അതിന്റെ പിറകിൽ കടവാതിലൂടെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. Thank you.
Yeah.
അഭിഷിക്തമായ ശരീരത്തിനെ ദൈവത്തിന്റെ രണ്ടാമത്തെ ആഗമനം വരെ വിശ്രമം നൽകേണ്ട ഈ കബരിടം നീ പവിത്രീകരണമേ ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വര മനുഷ്യ നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുന്ന ചെയ്ത ഭയത്തിന്റെ നാഥനാ ദൈവം നിന്നെ ഉയർപ്പിന്റെ മഹത്വത്തോടുകൂടെ അവസാന ദിവസങ്ങളിൽ വരത്തുവാൻ നിർത്തട്ടെ. നീ സ്വീകരിച്ചാശയം അത്തിനദൈവത്തിന്റെ ന്യായാസനത്തിനെ നിന്നെ സഹായിക്കട്ടെ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര മനുഷ്യ നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക. ിൽ കാഹള സംഗീതം നിന്നെ വിളിക്കട്ടെ. മർദ്ദനമറിയ മണിഞ്ഞൊരുവൻ മഹിമദ്യുതിയോടെ നാളിൽ കാഹള സംഗീതം നിന്നെ വിളിക്കട്ടെ. മർദ്ദനമറിയ മണിഞ്ഞൊരുവൻ മഹിമദ്യുതിയോടെ കൂടെ ദാസീവിധി നാളിൽ കാഹള സംഗീതം നിന്നെ വിളിക്കട്ടെ. മഗ്ദലമറിയ മണിഞ്ഞൊരുവൻ മഹിമദ്യുതിയോടെ നിങ്ങൾ കഥനം തുടരാതെ രക്ഷാവചനങ്ങൾ കേട്ടു നടന്നിടുവിൻ. പുനരുത്ഥാനം വരുമല്ലോ മരണമുറക്കം താൻവിധി നാളിൽ കാവള സംഗീതം നിന്നെ വിളിക്കട്ടെ. മഗ്നമറിയ മണിഞ്ഞൊരുവിൽ മഹിമനിധിയോടെ കാട്ടൊരു വേദി നടക്കുന്ന മാൻപേടയെ പോലെ കർത്താവെ നിന്നെ ഞാൻ തേടി വിളിക്കുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി. കാട്ടൊരു വേദി നടക്കുന്ന മാൻപേടയെ പോലെ കർത്താവെ നിന്നെ ഞാൻ തേടി വിളിക്കുന്നു. പകലും ഞാൻ കണ്ണുനീര് കുടിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ നിന്റെ ദൈവം എവിടെയെന്ന് അവർ നിശ്ചയവും എന്നെ പരിഹസിക്കുന്നു. ഞാൻ തേടി വിളിക്കുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം. മനുഷ്യരെ പ്രതീക്ഷയും പ്രകാശവുമായ ദൈവം, പാപികളും ബലഹീനരുമായി ഞങ്ങളെ അനുഗ്രഹിക്കണം. പാപങ്ങൾ പൊറുക്കുന്നവനും കണ്ണു നിറഞ്ഞവനുമായ വിധി കർത്താവ്, ഈ കുട്ടിയുടെ ആത്മാവിനെ നിത്യപ്രകാശത്താൽ അലങ്കരിക്കണം. ജീവനെയും മരണത്തിന്റെയും നാഥന് രാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നേക്കും. കർത്താവിനെ മരിച്ചവരെ അങ്ങ് കരുണാമുറം ജീവിപ്പിക്കണമേ.
ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉദ്ധാനം പ്രതീക്ഷിച്ച് മരണം അടഞ്ഞവരെ നിത്യമഹത്വം അണിയിക്കണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര. മരണത്തിന്റെ ചുടുകാറ്റടിച്ച് വാടിത്തളർന്ന ഈ കുസുമത്തെ കർത്താവെ അങ്ങ് സ്വീകരിക്കണമേ. ദേശത്തു വെച്ച് ചോദിക്കപ്പെട്ട ശിശുക്കളുടെ കൂട്ടത്തിലേക്ക് ഈ കുട്ടിയെയും അങ്ങ് പ്രവേശിപ്പിക്കണമേ. ജെറുസലേമിൽ വെച്ച് ഓശാന പാടിയ കുട്ടികളോടുകൂടെ ഈ ആത്മാവ് നിത്യാനന്ദം അനുഭവിക്കട്ടെ. മാമോദീസ സ്വീകരിച്ച പരിശുദ്ധിയുടെ വസ്ത്രത്താൽ അലങ്കൃതമായ ഈ ആത്മാവ് നിത്യം പ്രകാശിക്കുന്ന സ്വർഗീയ പ്രഭയുടെ പരിവേഷമണിയട്ടെ. ഈ തിരുക്കരണം സംബന്ധിച്ച് എല്ലാവരും അങ്ങയുടെ സമൃദ്ധമായ അനുഗ്രഹത്തിന് അർഹരായി തീരട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പ്രിയമുള്ളവരെ, ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇപ്പോൾ ആദരസൂചകമായി പുഞ്ചരിക്കപ്പെടുന്ന സമയമാണ്. ഇടുന്നവര് ഈ സമയത്ത് പുഞ്ചരിക്കപ്പെടാവുന്നതാണ്. ഏറ്റവും അവസാനമായിരിക്കും അപ്പനും അമ്മയും കുടുംബാംഗങ്ങളും ചെയ്യുന്നത്. മറ്റുള്ളവരെ ഇപ്പോൾ തന്നെ പുഞ്ചരിക്കിട്ട് അങ്ങോട്ട് മാറി നിൽക്കുക. അതിനുശേഷം അച്ഛനും അമ്മയും അന്തിമ ചുംബനം കൊടുത്ത് പുഞ്ചിരിക്കിട്ട് പഞ്ചം മൂടിയിട്ടാണ് പിന്നെ കുഴിയിലേക്ക് കൊണ്ടുപോകുന്നത്, കലറിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ക്രമം എല്ലാവരും പാലിച്ചു പോകുക. ഈ ഭാഗത്ത് വന്നിട്ട് ഇതിലെ പോകുക, അവിടെ നിന്ന് ഉള്ളവര് അതിലെ വരിക കേട്ടോ. അവിടെ ഇവിടെ എന്റെ റൈറ്റ് സൈഡിൽ കൂടെ ആണ് പോകേണ്ടത്, ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറി വരണം. തുറങ്ങുവാ എത്തും നീ
ചാരി പിത്തിന്നു പമോണന്നിട കരയുന്നു നിങ്ങൾ എന്തിനായി ഞാനൻ സ്വന്ത ദേശത്തു പോകുമ്പോൾ കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചെന്നിതാ കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചെന്നിതാ കഴിയുന്ന യാത്ര ഇത്ര
എത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചിന്തിത ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി പരിമിതമാമി ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ പരമപിതാവിൻ ചാരത്ത് പുതിയൊരിടം ഞാൻ തേടുന്നേ നെറുകയിലൊടുവിൽ മുത്തുമ്പോൾ കരയരുതേ നീ പിടയരുതേ മൃതിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാ സ്മൃതികളിൽ എന്നെ ചേർക്കേണേ ഒരു പിടി മണ്ണിൽ പൊതിയുമ്പോൾ ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി സ്നേഹം തന്നൂരൻ പ്രിയരെ ദേഹം വെടിയും നേരത്ത് മിശിഹ തന്നുടെ നാമത്തിൽ നന്ദി പറഞ്ഞു മടങ്ങട്ടെ നന്ദി പറഞ്ഞു മടങ്ങട്ടെ നന്ദി പറഞ്ഞു മടങ്ങട്ടെ ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി പരിമിതമാമി ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ പരമപിതാവിൻ ചാരത്ത് പുതിയൊരിടം ഞാൻ തേടുന്നേ നെറുകയിലൊടുവിൽ മുത്തുമ്പോൾ കരയരുതേ നീ പിടയരുതേ മൃതിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാ സ്മൃതികളിൽ എന്നെ ചേർക്കേണേ ഒരു പിടി മണ്ണിൽ പൊതിയുമ്പോൾ ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകും
സ്നേഹം തന്നൂരെ പ്രിയരെ ദേഹം വെടിയും നേരത്ത് മിശിഹ തന്നുടെ നാമത്തിൽ നന്ദി പറഞ്ഞു മടങ്ങട്ടെ നന്ദി പറഞ്ഞു മടങ്ങട്ടെ നന്ദി പറഞ്ഞു മടങ്ങട്ടേ.